നല്ല ഹൈമപത്ത ഭൂവിലേറയായി കൊല്ലമങ്ങൊരു വിഭാതവേളയിൽ ഉല്ലസിച്ചു യുവയോഗിയേകൻ ഉൽഫുല്ല ബാലരവി പോലെ കാന്തിമാൻ. ഓതി നീണ്ട ജടയും നഖങ്ങളും ഭൂതിയും ചിരതപസ്വിയെന്നതും ദ്യോതമാനമുടൽ നഗ്നമൊട്ടു ശീതാതപാദികളവൻ ജയിച്ചതും പാരിലില്ല ഭയമെന്നും ഏറെയുണ്ടാരിലും കരുണയെന്നും ഏതിനും പോരുമെന്നുമരുളി പ്രസന്നമായി ധീരമായ മുഖകാന്തിയാലവൻ തൽപരത്വമവനാർന്നിരുന്നു തെല്ലപ്പോൾ വെന്നരിയെ ഊഴിക്കാക്കുവാൻ കോപ്പിടും നൃപതി പോലെയും കളിക്കോപ്പെടുത്ത ചെറുപൈതൽ പോലെയും ഇത്ര ധന്യത തികഞ്ഞു കാൺമതില്ലത്ര നൂനമൊരു സാർവഭൗമനിൽ ചിത്തമാം വലിയ വൈരികീഴമർന്നത്തൽ തീർന്ന യമി തന്നെ ഭാഗ്യവാൻ. ധ്യാനശീലനവനങ്ങധീത്യകാസ്ഥാനമാർന്നു തടശോഭ നോക്കിനാൻ വാനിൽ നിന്നു നിജനീടമാർന്നെഴും കാനനം ഖഗയുവാവു പോലവേ ഭൂരിജന്തുഗമനങ്ങൾ പൂത്തെഴും ഭൂരുഹങ്ങൾ നിറയുന്ന കാടുകൾ ദൂരദർശന കൃശങ്ങൾ കണ്ടുതേ ചാരുചിത്രപടഭംഗി പോലവൻ പണ്ടു തൻ്റെ പുരപുഷ്പവാടിയുൾക്കൊണ്ട വാപികളെ വെന്ന പൊയ്കയിൽ കണ്ടവൻ കുതുകമാർന്നു തെന്നലിൽ തണ്ടലഞ്ഞു വിടരുന്ന താരുകൾ സാവധാനമെതിരേറ്റു ചെല്ലുവാൻ ആവികസ്വര സരസയച്ച പോൽ പാവനൻ സുരഭിവായു വന്നു കണ്ടാവഴിക്കു പദമൂന്നിനാനവൻ ആഗതർക്കു വിഹഗസ്വരങ്ങളാൽ സ്വാഗതം പറയുമാ സരോജിനി യോഗിയെ വശകനാക്കി രമ്യഭൂഭാഗഭംഗികൾ ഹരിക്കുമാരെയും എന്നുമല്ല ശുഭരമ്യ ഭൂവിവർക്കെന്നുമുള്ളൊരനവദ്യ ഭോഗമാം വന്യശോഭകളിലത്രയല്ല ഈ ധന്യനാർന്നൊരു നിസർഗജം രസം. ആകയാൽ സ്വയമകുണ്ഠമാനസൻ പോകയാമതു വഴിക്കു തന്നിവൻ ഏകകാര്യമഥവാ ബഹുദ്ധമാം ഏകഹേതു ബഹുകാര്യകാരിയാ. കുന്നു തന്നടിയിലെത്തവേ സ്വയം നിന്നു പോയി ചടിതി ചിന്ത പൂണ്ട പോൽ എന്നുമല്ല ചെറുതാർത്തിയാർന്നവാറൊന്നു വീർത്തു നെടുതായുടൻ യതി എന്തുവാൻ യമീ വണ്ണമന്തരാ ചിന്തയാർന്നതഥവാ നിനയ്ക്കുകിൽ ജന്തുവിന്നു തുടരുന്നു വാസനാബന്ധമിങ്ങുടലു വീഴുവോളവും അപ്പുമാൻ്റെ അകമോളമർന്ന വീർപ്പപ്പോഴാഞ്ഞനതി ദൂരഭൂമിയിൽ അദ്ഭുതം തരുവിലീനമേനിയായി നിൽപ്പൊരാൾക്കു തിരതല്ലി ഹൃത്തടം സ്വന്തനിഷ്ഠയതിനായി കുളിച്ചു
കുളിച്ചു നീർ ചിന്തുമീറനൊടു പൊയ്ക തന്തടെ ബന്ധുരാംഗരുചി തൂവി നിന്നുഷസന്ധ്യ പോലെയൊരു പാവനങ്കിയാൾ കണ്ടതില്ലവർ പരസ്പരം മരം കൊണ്ടു നേർവഴി മറഞ്ഞിരിക്കയാൽ രണ്ടുപേരും അകതാരിലർന്നിതുൽക്കണ്ഠ കാൺക ബന്ധവൈഭവം. ആതപോമൃദിതയാൾക്കു തൽക്ഷണം ശീതബാധ വിരമിച്ചുവെങ്കിലും ശ്വേതമായി ചടിതി കുങ്കുമാഭമാമാതപം തടവിലും മുഖാംബുജം ആശ പോകിലുമതിപ്രിയത്തിനാൽ പേശലാങ്കി അഴലേകുമോർമ്മയിൽ ആശുവായുവിൽ ജരൽ പ്രസൂനയാമാശിരീശലത പോൽ ഞടുങ്ങിനാൾ സീമയറ്റഴലിലൊട്ടു സൂചിതക്ഷേമമൊന്നഥ ചലിച്ചു മീനിനാലോമന ചെറുമൃണാളമെന്ന പോൽ വാമനേത്രയുടെ വാമമാം കരം ഹന്തകാനന തപസ്വിനീക്ഷണം ചിന്തബാലയിവളർന്നു വാടിനാൾ. എന്തിനോ കുലവധൂടികൾക്കെഴുന്നന്തരംഗഗതിയാരറിഞ്ഞു താൻ. ഒന്നു നിർണയമുതിർന്ന ശോഭയാളിന്നു താപസകുമാരിയല്ലിവൾ. കുന്തവല്ലി വനഭൂവിൽ നിൽക്കിലും കുന്തമാണതിനു കാന്തി വേറയാം എന്നുമല്ല സുലഭംഗഭംഗിയാളെന്നുമിത്തരുണി പൗരിമാരിലും മിന്നുകില്ലി ശരദഭ്രഷാദയായി ഖിന്നയാകിലുമഹോ തടില്ലത. കൃച്ഛ്രമായിവൾ വെടിഞ്ഞു പോന്നൊരാ സ്വച്ഛ സൗഹൃദരിവൾക്കു തുല്യരാം അച്ഛനും ജനനിതാനുമാർത്തിയാലിച്ഛയാർന്നു മൃതി താൻ വരിച്ചു പോൽ. ഹസിക്കരുത് ചെയ്തു കേവലം സാഹസിക്യമിവളെന്ന സാധ്വിയാൾ ഗേഹവും സുഖവുമൊക്കെ വിട്ടു തൻ സ്നേഹമോദി അതു ചെയ്തതാണിവൾ. സ്നിഗ്ധമാരിവളയോർത്തിരുന്ന സന്നിഗ്ധമശ്രു നിരപേതു താൻ ചിരം. മുഗ്ധ തൻ മൃദുകരം കൊതിച്ചുമേ ദഗ്ധരായി പല യുവാക്കൾ വാണു താൻ. ഈ വിധം സകലലോഭനീയമീ ജീവിതം വ്രതവിശീർണമാക്കിനാൾ ഭാവുകാംഗി അഥവാ മനോജ്ഞമാം പൂവു താൻ ഭഗവദർച്ചനാർഹമാം. ജീവിതാശകൾ നശിച്ചു വാടിയുൾപ്പൂവു ജീവഗതിയോർത്തു ചെയ്യുകയാം. ദേവദേവ പദസേവയേവമീ ഭൂവിലാവിലത പോവതിന്നിവൾ. ശാന്തയായി സുചിരയോഗ സംയത സ്വന്തയായി വിടമേവിയേറെ നാൾ. കാന്തയിന്നടി തകർന്ന സേതു പോൽ ദാന്തിയറ്റു ദയനീയയായിതേ. ഈ മഹാവ്രത കൊതിച്ച സിദ്ധിയെങ്ങാമയം പരമിതെങ്ങിതെന്തുവാൻ. ഹാ മനുഷ്യനഥവാ ഹിതാർത്ഥമായി വാമലീല തുടരുന്ന താം വിധി. മാനസം ഭഗവദംഘ്രി പങ്കജധ്യാനധാരയിലുറ